അവസാന ശ്വാസം വരെയും വെള്ളിത്തിരയെ പ്രണയിച്ച മഹാനടൻ. ഒറ്റവാചകത്തിൽ സത്യനെ ഇങ്ങനെ അടയാളപ്പെടുത്താം. ശക്തമായ കുറെ കഥാപാത്രങ്ങൾ ഇന്നും പ്രേക്ഷകരുടെ മനസ്സിൽ അവശേഷിപ്പിച്ച് അദ്ദേഹം വിടവാങ്ങിയിട്ട് 50 വർഷം തികഞ്ഞു. 41-ാം വയസ്സിലാണ് അദ്ദേഹം സിനിമയിലെത്തുന്നത്. പിന്നീട് 20 വർഷത്തോളം സത്യൻ സിനിമയിൽ നിറഞ്ഞു നിന്നു. സർക്കാർ ഓഫീസിലെ ഗുമസ്തൻ, സ്കൂൾ അധ്യാപകൻ, ബ്രിട്ടീഷ് ആർമിയിലെ സുബേദാർ മേജർ, കമ്മീഷൻഡ് ഓഫീസ്, പോലീസിൽ സബ് ഇൻസ്പെക്ടർ, നാടക നടൻ, ഒടുവിൽ സിനിമാ നടനും. ഇങ്ങനെ ജീവിതത്തിൽ ചെറുതും വലുതുമായ കുറെ റോളുകൾ ചെയ്തു സത്യനേശൻ എന്ന സത്യൻ. ധൈര്യവും ചങ്കൂറ്റവുമായിരുന്നു സത്യന്റെ കൈമുതൽ. ജീവിതത്തിലെ ഓരോ സന്ദർഭങ്ങളിലും അത് പ്രകടിപ്പിക്കുകയും ചെയ്തു. വിദ്വാൻ പരീക്ഷ പാസ്സായതോടെ തിരുവനന്തപുരം സെന്റ് ജോസഫ് സ്കൂളിൽ അധ്യാപകനായി. അവിടെ 3 മാസം പിന്നിടുമ്പോഴാണ് അച്ഛന് സുഖമില്ലെന്നറിയുന്നത്. അച്ഛനെ കാണാൻ പോകുന്നതിനായി 1 ആഴ്ചത്തെ ലീവിന് അപേക്ഷിച്ചു. അനുവദിക്കില്ലെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞതോടെ സത്യൻ ജോലി രാജിവെച്ചു. അതിനുശേഷമാണ് പട്ടാളത്തിൽ ചേരുന്നത്. പട്ടാള പരിശീലനം അത് കഠിനമായിരുന്നു. അതിർത്തിയിൽ യുദ്ധത്തിനിറങ്ങി വിജയിച്ച ചരിത്രമുണ്ട് സത്യനേശന്. ബാച്ചിലെ ഏറ്റവും സമർത്ഥനായ വയർലെസ് ഓപ്പറേറ്റർ ആയിരുന്നു അദ്ദേഹം. പക്ഷെ അമ്മയുടെ സങ്കടം കണ്ട് പട്ടാളത്തിൽ നിന്നും തിരിച്ചു നാട്ടിലേക്ക് പോന്നു. പിന്നീട് തിരുവിതാംകൂർ പോലീസിന്റെ ഭാഗമായി സത്യൻ. പുന്നപ്ര വയലാർ സമരം നടക്കുമ്പോൾ ആലപ്പുഴയിൽ അദ്ദേഹം ഇൻസ്പെക്ടറായിരുന്നു. അതേ ആലപ്പുഴ കാലമാണ് അദ്ദേഹത്തെ സിനിമയിലേക്ക് ആകർഷിച്ചതും. 41-ാം വയസ്സിലാണ് സത്യൻ സിനിമയിൽ അഭിനയം തുടങ്ങുന്നത്. ആദ്യ സിനിമ ത്യാഗസീമ വെളിച്ചം കണ്ടില്ല. ആത്മസഖിയാണ് റിലീസായ സത്യന്റെ ആദ്യ സിനിമ. 1954 പുറത്തിറങ്ങിയ നീലക്കോയിലിലെ ശ്രീധരൻ നായർ എന്ന കഥാപാത്രമാണ് സത്യന്റെ സിനിമാ ജീവിതത്തിൽ വഴിത്തിരിവായത്. കേന്ദ്ര സർക്കാരിന്റെ മികച്ച സിനിമയ്ക്കുള്ള പുരസ്കാരം ലഭിച്ച ആദ്യ സിനിമയാണ് നീലക്കുയിൽ. അവിടുന്ന് അങ്ങോട്ട് വ്യത്യസ്തമായ കുറെ കഥാപാത്രങ്ങൾ ചെയ്തു. ചെമ്മീനിലെ പളനി, പകൽക്കിനാവിലെ വൻപടക്കാരൻ, പരസ്പരം പോരടിക്കുന്ന അച്ഛനും മകനുമായി കടൽപ്പാളയത്തിലെ ഡബിൾ റോൾ, വാഴവേമായത്തിലെ സംശയരോഗിയായ ഭർത്താവ്, മുടിയനായ പുത്രനിലെ രാജൻ, അനുഭവങ്ങൾ പാളിച്ചുകളിലെ ചെല്ലപ്പൻ, കരകാണക്കടലിലെ ദാമോദരൻ മുതലാളി, അശ്വമേധത്തിലെ ഡോക്ടർ തോമസ്, യക്ഷിയിലെ പ്രൊഫസർ ശ്രീനിവാസൻ, ഇതെല്ലാം എന്നും ഓർമ്മിക്കപ്പെടുന്നവയാണ്. പാലാട്ടുകോമൻ, തച്ചോളി ഉദയനൻ, യക്ഷി, കാട്ടുതുളസി, മൂലധനം, നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി, ഒരു പെണ്ണിന്റെ കഥ, കായംകുളം കൊച്ചുണ്ണി, അടിമകൾ, ത്രിവേണി, കരിനീഴൽ, ശരശയ്യ തുടങ്ങി 150-ഓളം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചു. സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ ഏർപ്പെടുത്തിയ ആദ്യ വർഷം തന്നെ മികച്ച നടനുള്ള പുരസ്കാരം നേടി. കടൽപ്പാലത്തിലെ ഡബിൾ റോളിനാണ് അവാർഡ് കിട്ടിയത്. കരകാണക്കടലിന്റെ അഭിനയത്തിന് മികച്ച നടനുള്ള ബഹുമതിയും ലഭിച്ചു. പുസ്തകത്താളുകളിലെ കഥാപാത്രങ്ങൾ സിനിമയായപ്പോൾ അവയിൽ പലതിലും നായകനായത് സത്യനായിരുന്നു. MP കുട്ടിയടത്തി, മലയാറ്റൂരിന്റെ യക്ഷി, തകഴിയുടെ ചെമ്മീൻ, ഉറൂബിന്റെ നീലക്കുയിൽ, P. കേശവദേവിന്റെ ഓടയിൽ നിന്ന്, തോപ്പിൽ ഭാസിയുടെ മുടിയനായ പുത്രൻ, SK പൊറ്റക്കാട്ടിന്റെ മൂടുപടം എന്നിവ അവയിൽ ചിലതു മാത്രം. സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന സമയത്താണ് പൊള്ളലേറ്റ് പാതിവെന്ത മുഖവുമായി യക്ഷിയിൽ അഭിനയിക്കാനുള്ള ധൈര്യം സത്യൻ കാണിച്ചത്. മലയാള സിനിമയ്ക്ക് ഒരു മേൽവിലാസം ഉണ്ടാക്കി കൊടുത്തതിൽ മുഖ്യ പങ്കുവഹിച്ച നടനാണ് സത്യൻ. അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിൽ രക്തം ഛർദ്ദിച്ച് കുഴഞ്ഞു വീഴുമ്പോഴാണ് അസുഖം ഇത്രയും കൂടുതലാണെന്ന് പലരും അറിയുന്നത്. അവിടുന്ന് നേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ സത്യന് പിന്നീടൊരു തിരിച്ചുവരവുണ്ടായില്ല. മദ്രാസിലെ കിങ് ജോർജ് ആശുപത്രിയിൽ വെച്ച് മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പല സിനിമകളും വെളിച്ചം കാത്തു കിടക്കുകയായിരുന്നു.